എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്നാക്ക് ഐറ്റമായിട്ടാണ്. കണ്ണപ്പം. ഇത് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നുകൂടെ ഹെൽത്തി ആണെന്ന് പറയാം. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ കുറച്ച് നെയ്ച്ചോറൊക്കെ വെക്കുന്ന അരിയില്ലേ, ഏതായാലും കുഴപ്പമില്ല, കൈമയോ ജീരകശാലയോ ഏതായാലും അതൊരു 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം ഒഴിച്ച് ഒരു 4 മണിക്കൂർ നേരത്തേക്ക് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം 4 മണിക്കൂറിന് ശേഷം അതിലേക്ക് ഒരു 1/2 കപ്പ് തേങ്ങ, അതുപോലെ കുറച്ച് പെരുംജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കോഴിമുട്ട, ഇത്രയും ചേർത്ത് ആ തേങ്ങയോടൊപ്പം വെള്ളം ഒഴിച്ച് നമ്മൾ ഇതൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പം കുറച്ച് ലൂസായിട്ടാണ് നമ്മളത് അരച്ച് എടുക്കേണ്ടത്. പിന്നെ തരിയൊന്നും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ട് അരച്ച് എടുക്കുക. കുറച്ച് സമയം അതവിടെ റെസ്റ്റ് ചെയ്യാം. ഒരു അരമണിക്കൂറോ 1 മണിക്കൂറോ നേരം അതവിടെ നിന്നോട്ടെ. ഇനി ഇതിൻ്റെ ഒരു ഫില്ലിങ് വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ് ചിക്കൻ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മസാലയൊക്കെ തേച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അല്ലാതെ നിങ്ങൾക്ക് ആദ്യം വേവിക്കാതെയും നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാവുമ്പോൾ പെട്ടെന്നായി കിട്ടുമെന്ന് മാത്രം. ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതൊന്ന് മാറ്റുക. എന്നിട്ട് ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ മസാല തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി നുറുക്കിയരിഞ്ഞത് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് ഒരു വലിയ സവാള, അതുപോലെ തന്നെ ഒരു 2 പച്ചമുളക് ചെറുതായി നുറുക്കിയരിഞ്ഞതും ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ നുറുക്കി ചേർക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ചേർക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മസാലപ്പൊടികളാണ്. അപ്പോൾ മസാലപ്പൊടികൾ ചേർക്കുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും നല്ലതുപോലെ ഒന്ന് വഴറ്റി എടുക്കുക. ഇനി നമ്മളതിലേക്ക് നേരത്തെ നമ്മൾ പൊരിച്ചെടുത്തിട്ടുള്ള ചിക്കനില്ലേ, അതൊന്നൊന്ന് കൈകൊണ്ട് ഇങ്ങനെ ഞെരടിയെടുക്കുക. കൈകൊണ്ട് ഞെരടിയിട്ട് അതും കൂടെ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. അതും നന്നായിട്ട് ഇതിലൊന്ന് വഴറ്റി എടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്താൽ നമ്മുടെ മസാല ഇവിടെ റെഡിയായിട്ട് കിട്ടും. കുറച്ച് മല്ലിയില അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് സോട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി എങ്ങനെയത് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് കുക്കറിലാണ്. കുക്കർ എന്ന് പറഞ്ഞാൽ ഇഡ്ഡലിൻ്റെ കുക്കർ ഉണ്ടാവില്ലേ, അപ്പോൾ അതിൻ്റെ തട്ടിൽ ആദ്യം തന്നെ നല്ലപോലെ എണ്ണയൊക്കെ തടവിയിട്ട് ഈ മാവ് ഒഴിച്ചു കൊടുക്കുക. നിറച്ചൊഴിക്കാതെ ഒരു 1/4 ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഫില്ലിങ് ഇടുമ്പം ഈ മാവ് പൊന്തുമല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. എണ്ണ തടവണം, എന്നാലേ നമുക്ക് പുറത്തെടുക്കാൻ കിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്. ഇനി തന്നെ ഫില്ലിങ് വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായ മാറ്റങ്ങൾ വരുത്താം. ഏത് രീതിയിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഈ ഫില്ലിങ്ങും ഇട്ട് കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ എല്ലാ തട്ടും നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കുക. ഈ രീതിയിൽ നമ്മളെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. ഒരു 15-20 മിനിറ്റോളം ടൈമിൽ നമുക്കത് റെഡിയായിട്ട് കിട്ടും. ഇപ്പോൾ ഇതെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാം. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഫ്രൈ ചെയ്യാത്തതുകൊണ്ട് നമുക്കൊന്നുകൂടെ ഹെൽത്തിയാണെന്നും പറയാം. അതിൽ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ് കഴിക്കാനും. അപ്പം ഈ ഒരു കണ്ണപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ഈ നോമ്പിന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.